ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു അൺബോക്സിങ് ഞാൻ പറഞ്ഞിരുന്നു ബ്ലൂടൂത്തിൻ്റെ ഒരു വീഡിയോ ഇനി ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ ഒരു ഹെഡ്സെറ്റ് വന്നിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള സാധനമാണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അതിനെക്കാട്ടിയും നമ്മൾ ആദ്യം ചെയ്തതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ആയ സാധനമാണ്. അത്യാവശ്യം നല്ല വിലൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇതിനൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടായിരിക്കുന്നു. അതായത് മറ്റേ ചാനൽ ഈ ചാനലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഫ്ലവേഴ്സിന് വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ആ വീഡിയോ എല്ലാവരും അങ്ങനത്തെ കുറേ ഇനി എല്ലാവരും എല്ലാ ഒറ്റ ചാനലാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, കഴിഞ്ഞ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പനി സാധനമാണ്. ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റാണ് പറയുന്നത്. ഇതിൽ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ട് ഹെഡ്സെറ്റ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഹെഡ്സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ബോക്സിലായിരിക്കും നമുക്ക് ഹെഡ്സെറ്റ് കിട്ടാം. ഇതേമാതിരി ചാർജർ പിന്നെ ഉണ്ടാവും. അതിനാ പിന്നെ കാണിച്ചത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു ഹെഡ്സെറ്റ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹെഡ്സെറ്റ്, നല്ല സ്പോഞ്ച് കാര്യങ്ങളൊക്കെ നല്ല തലക്കൊരു നല്ലൊരു ഇത് കിട്ടുന്ന സ്പോഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഓപ്ഷൻ അതിൽ എസ് ടി കാർഡ് ഒക്കെ ഒരു ഓപ്ഷൻ, ഇത് വീഡിയോയിൽ കാണേണ്ട എനിക്കറിയില്ല. ഇവിടെ ഒരു എസ് ടി കാർഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു പവർ ബട്ടൺ, അതിന് ഓൺ ആക്കാൻ ഓഫ് ആക്കാനുള്ള ഒരു പവർ ബട്ടണ്. പിന്നെ ചാർജർ, ബ്ലൂടൂത്തിനായിട്ട് ഇത് ചാർജ് ചെയ്യണം. അപ്പോൾ ഇതിന് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചാർജിങ്ങും ഉണ്ട്. പിന്നെ നമുക്കുള്ള വോളിയം ബട്ടണ്, പിന്നെ നെക്സ്റ്റ് ഇടാനുള്ള വോളിയം ബട്ടൺ, പിന്നെ കൂളൻ്റ് ചെയ്യാണ്ട് കുറേ അറ്റൻഡ് ചെയ്യാനുള്ള കുറേ വീഡിയോ ഇത് അങ്ങനത്തെ ഒരു ബട്ടണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ കഴിഞ്ഞ വീട്ടിലുണ്ടാവും. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വരയ്ക്കുക. പിന്നെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. പിന്നെ നമ്മൾ ചാർജിങ് ഒക്കെ കഴിഞ്ഞാൽ നമ്മളെ ഫോൺ ഇപ്പോൾ ഈ ബ്ലൂടൂത്തിന് ചാർജ് ചെയ്യാൻ നമുക്ക് വയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഹെഡ്സെറ്റിൻ്റെ രണ്ട് ഭാഗം ഒരേ പിന്നുള്ള ഹെഡ്സെറ്റിൻ്റെ രണ്ട് പിന്നുള്ള ഒരു വയറുണ്ട്. ആ വയർ ഇപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വയർ വാങ്ങിക്കാൻ നമുക്കിതായി ഈ ഓപ്ഷനിൽ മൊത്തം രണ്ട് വയർ ഫോണിക്ക് കണക്ട് ചെയ്യാൻ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ചാർജ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനുണ്ട്. എസ് ടി കാർഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിക്കാണ്ട് നിങ്ങൾക്ക് സാധനം വാങ്ങാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ വാങ്ങണം. ഇതാണ് ഇതിൻ്റെ ബട്ടൺസ്, ഓരോ കാര്യങ്ങൾ. അത് പവർ ബട്ടണ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ലൈറ്റ് ഉണ്ട്. അതായത് ഈ ഓൺ ആക്കുന്നത് ഓഫ് ആക്കാൻ ഓൺ ആക്കാനുള്ള കാര്യങ്ങൾ. ലൈറ്റ്, മൈക്കില്ല ഇതിൽ. മൈക്ക് അധികം സെപ്പറേറ്റ് വരണം. പക്ഷേ ഇതിൽ മൈക്കില്ല. ഇനി ഒരു ഹെഡ്സെറ്റിന് വരാനുണ്ട് ഹെഡ്സെറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ടാവും. ഇത് ചാർജറിൻ്റെ പിന്നാണിത്. ഇത് സാധാ ടൈപ്പ് ചാർജർ, മറ്റേ ചാർജറാണ്. അതായത് ആൾക്കാരുണ്ടാവും മറ്റേ സാംസങ്ങിൻ്റെ ചാർജറിനെ കുറച്ചുകൂടി വലുത്തെ ഒരു ചാർജറുണ്ട്. അതിൻ്റെ അതേമത്തെ ചാർജറാണ് ഇതിന് കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാം കഴിഞ്ഞ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണാം. ബൈ.